Hello everyone, Malayalam Media.live-ന്റെ എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ലേഡി സൂപ്പർ സ്റ്റാറായ നയൻതാരയെന്നും തന്റെ ഫിറ്റ്നസിനും സൗന്ദര്യത്തിനും വലിയ പ്രാധാന്യം നൽകുന്ന താരമാണ്. ഒപ്പം ഓരോ സിനിമയിലും തന്റെ ലുക്ക് വ്യത്യസ്തമാകാൻ താരം ശ്രമിക്കാറുമുണ്ട്. കോസ്റ്റ്യൂമിലും മേക്കപ്പിലുമെല്ലാം വളരെ ശ്രദ്ധ കൊടുക്കുന്ന നടിക്ക് ഇത് കരിയറിൽ ഏറെ ഉപകാരപ്പെട്ടിട്ടുമുണ്ട്. അഭിനയത്തെക്കാളുപരി നയൻതാരയുടെ കാര്യത്തിൽ ഏവരും എടുത്തു പറയുന്നത് താരത്തിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന സ്ക്രീൻ പ്രസൻസ് തന്നെയാണ്. 2003 അരങ്ങേറ്റ ചിത്രം മനസ്സിനക്കരയിൽ കണ്ട നയൻതാരയിൽ നിന്നും ഇന്നത്തെ നയൻതാരയ്ക്ക് ഏറെ വ്യത്യാസമാണുള്ളത്. തുടക്കകാലത്ത് വണ്ണമുണ്ടായിരുന്ന നടി പിന്നീട് വണ്ണം കുറച്ചു. 2010 ഇങ്ങോട്ട് നയൻതാരയ്ക്ക് വന്ന മാറ്റമാണ് എടുത്തു പറയേണ്ടത്. അതിനാൽ തന്നെ നടിയുടെ ഇന്നത്തെ ലുക്കിന് പിന്നിൽ ഒന്നിലേറെ കോസ്മെറ്റിക് സർജറികൾ ഉണ്ടെന്ന വാദം ശക്തമാണ്. സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ ചെയ്യുന്ന പല കോസ്മെറ്റോളജിസ്റ്റുകളും ഇങ്ങനെ ഒരു വാദം ഉന്നയിച്ചിട്ടുമുണ്ട്. ഇപ്പോഴിതാ വർഷങ്ങളായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന അഭ്യൂഹങ്ങൾക്ക് മറുപടി നൽകുകയാണ് നയൻതാര. താൻ കോസ്മെറ്റിക് സർജറികൾ ചെയ്തിട്ടില്ലെന്നാണ് നയൻതാര പറയുന്നത്. തന്റെ പുരികത്തിന് വരുന്ന മാറ്റങ്ങളാകാം ഇതിന് കാരണം. ഐബ്രോ മേക്കപ്പ് വളരെ ഇഷ്ടമാണ്. അത് പെർഫെക്റ്റ് ആകാൻ സമയവും എടുക്കും. കാരണം അത് യഥാർത്ഥ ഗെയിം ചേഞ്ചർ ആണെന്നും ഇത്രയും വർഷങ്ങൾക്കിടെ വ്യത്യസ്തമായ ഐബ്രോ ലുക്കുകൾ ചെയ്തിട്ടുണ്ടെന്നും നയൻതാര പറയുന്നു. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം മുഖത്ത് മാറ്റങ്ങൾ വരുന്നുണ്ടെന്നും ഞാൻ മാറുന്നുണ്ടെന്നും ആളുകൾ പറയുന്നത്. ഞാൻ എന്റെ മുഖത്ത് എന്തോ ചെയ്തെന്ന് ഒരുപാട് ആളുകൾ പറയുന്നതിന് കാരണവും അതായിരിക്കാം. പക്ഷെ ഓൺ റെക്കോർഡായി ഞാൻ പറയുകയാണ്, അത് സത്യമല്ല. കോസ്മെറ്റിക് സർജറി തെറ്റാണെന്നല്ല, പക്ഷേ ഡയറ്റിംഗ് ആണ് എന്റെ ഈ മാറ്റത്തിന് കാരണം. ശരീരഭാരം ഇടയ്ക്കിടയ്ക്ക് കൂടുകയും കുറയുകയും ചെയ്തതിനാൽ കവിൾ ചാടാനും ഒട്ടാനും തുടങ്ങിയിരുന്നു. നിങ്ങൾക്ക് ഇനി നുള്ളി നോക്കാം, പ്ലാസ്റ്റിക് ഇല്ലെന്ന് മനസ്സിലാകുമെന്നും നയൻതാര ചിരിയോടെ പറയുന്നു. തന്റെ സ്കിൻ കെയർ ബ്രാൻഡായ നൈൻ സ്കിന്നുമായി ബന്ധപ്പെട്ട് സംസാരിക്കവെയാണ് നയൻതാര അഭ്യൂഹങ്ങളോട് പ്രതികരിച്ചത്. നയൻതാരയുടെ തുറന്നു പറച്ചിൽ ഇതിനോടകം തന്നെ ആരാധക ശ്രദ്ധ നേടിയിരിക്കുകയാണ്. നടിയുടെ മുഖത്ത് വന്ന മാറ്റങ്ങൾ വളരെ പ്രകടമാണ്. ചുണ്ടുകളും കവിൾത്തടവും പഴയതുപോലെയല്ലെന്നാണ് നേരത്തെ കോസ്മെറ്റോളജിസ്റ്റുകൾ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഡയറ്റിങ്ങിലൂടെ ഇത്രയും മാറ്റം വരുമോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ഏക ചോദ്യം.